ഇന്റർമീഡിയറ്റ് കോളേജായി നിലനിന്നിരുന്ന തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിനെ ഡിഗ്രി കോളേജാക്കി ഉയർത്തുന്നതിന് മദ്രാസ് ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തിയത് കെ എം സീതി സാഹിബ് ആയിരുന്നു. വടക്കേ മലബാറിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ഇത് ആക്കം കൂട്ടുകയുണ്ടായി. 1948 വരെ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിന് വേണ്ടി ഡിഗ്രി പഠനത്തിന് വേണ്ടി മംഗലാപുരം, തൃഷ്ണാപ്പള്ളി, മദ്രാശി തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകാൻ നിർബന്ധിതരായിരുന്നു. ബ്രണ്ണൻ കോളേജിൽ ഡിഗ്രി ക്ലാസ്സുകൾ ആരംഭിച്ചതോടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് അതിൻ്റെ ഒരു സൗകര്യം ലഭ്യമായത്. ധർമ്മടത്ത് കോളേജിന് വേണ്ടി പുതിയൊരു കെട്ടിടം നിർമ്മിക്കുന്നതിന് പിന്നിലും സീതി സാഹിബിൻ്റെ കഠിനാധ്വാനം ഉണ്ടായിരുന്നു. തലശ്ശേരിയിൽ കെ എം സീതി സാഹിബ് അസുഖബാധിതനായിട്ട് കിടന്നപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിന് വേണ്ടി മദ്രാസ് ഗവൺമെൻറ്റിലെ മന്ത്രിമാർ, MLA മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ പലരും തലശ്ശേരിയിൽ വരികയുണ്ടായി. മദ്രാസ് ഗവൺമെൻറ്റിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി സുബ്രഹ്മണ്യം സീതി സാഹിബിനെ സന്ദർശിക്കുന്നതിന് വേണ്ടി മാത്രം തലശ്ശേരിയിൽ വന്നു. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിലെ ഡിഗ്രി പഠനത്തിൽ ഉറുദു ഭാഷ കൂടി ഉൾപ്പെടുത്തണമെന്ന് കെ എം സീതി സാഹിബ് അഭ്യർത്ഥിച്ചു. സീതി സാഹിബിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിൽ ഉറുദു ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുന്നതിന് വേണ്ടി മദ്രാസ് ഗവൺമെൻറ് തീരുമാനമെടുക്കുകയുണ്ടായി.